ഇടിമിന്നലേറ്റ കൊന്നത്തെങ്ങ് പോലെ ഷോക്കടിച്ച മുടിയുമായി മുടിയന്മാർ ആദ്യ ദിനം മുതൽ കലോത്സവത്തിന്റെ ഇടിവെട്ട് കാഴ്ചയാണ്. ദേ ഈ മുടിയനെ നോക്കൂ. ആലപ്പുഴയിൽ നിന്ന് തൊണ്ടു കയറ്റി വരുന്ന പെട്ടിയോട്ടോ പാടത്തേക്ക് മറിഞ്ഞ പോലെയുണ്ട്. എന്നാൽ കലോത്സവ കാഴ്ചകളിൽ ഏവരെയും അമ്പരിപ്പിച്ച് ഇവരുടെ മുടി ഉയർന്നു നിൽക്കുന്നു. റബ്ബറിന് തുരിശടിക്കുന്ന കുമ്മായക്കോല് തേഞ്ഞ പോലെ ഈ മുടിയൻ വേദിയിൽ നോട്ടമറിയുന്നു. ബാത്റൂം ബ്രഷ് പോലെ മുടി ഒതുക്കി നടക്കാൻ ധൈര്യമുണ്ടെങ്കിലും ക്യാമറ കണ്ടപ്പോൾ ഈ മുടിയന് നാണം. മകരക്കൊയ്ത്തിന് മുമ്പ് നെൽപ്പാടത്ത് കാറ്റുവീഴ്ചയുണ്ടായി തകർന്ന നെൽപ്പാടം പോലെയാണ് മറ്റൊരു മുടിയൻ. ഒരു വ്യവസ്ഥയുമില്ല, വെള്ളിയാഴ്ചയുമില്ല. ഇങ്ങനെ മുടിമുറിച്ച് നടന്നാൽ ഇവനെ വീട്ടിൽ കയറ്റുമോ എന്ന് ചോദിക്കരുത്. ഇതും ഒരു സ്റ്റൈലാണ്. വൈക്കോൽ തുറവിൽ നിന്ന് കച്ചി വാരി വലിച്ച പോലെയും പഞ്ഞിമരത്തിന് ബോംബിട്ട പോലെയുമൊക്കെ കേശഭംഗി തകർക്കുകയാണ്.